എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. നാം എല്ലാവരും ബാങ്കിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഇടപാടുകൾ നടത്തുന്നു. പക്ഷേ ഈ സാഹചര്യത്തിൽ നമുക്ക് ബാങ്കുമായി കൂടുതൽ പോകാൻ തരാനും ഉള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് പല ആളുകളും നമ്മുടെ പേയ്മെൻറ്റുകൾ ഓൺലൈൻ ആയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില നമ്മുടെ വ്യക്തമായിട്ട് നമ്മുടെ ട്രാൻസ്ഫറുകളൊക്കെ കൃത്യമായി അറിയണമെങ്കിൽ നമുക്ക് പാസ്ബുക്കിൻ്റെ പ്രിൻ്റ് എടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് പൂർത്തിയാക്കാനും അറിയാനും സാധിക്കും. അപ്പോൾ അതിന് വളരെ നമുക്ക് സഹായകമാകുന്ന ഒരു അറിവുമായിട്ടാണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിക്കുന്നത്. നമ്മൾ ബാങ്കിൽ പോയി, ഈ സമയത്ത് നമ്മൾ ബാങ്കിൽ പോയി അവിടെ പാസ്ബുക്കിൽ പ്രിൻ്റ് വേണമെന്ന് പറഞ്ഞാൽ പക്ഷേ അവർ തരില്ല. കാരണം കൊറോണ വൈറസിൻ്റെ ഭീതി കാരണം അവർ പിന്നെ അതിൻ്റെ പകർച്ചവ്യാധി കാരണം അവർ നമുക്ക് പ്രിൻ്റ് തരാനും മടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനൊക്കെ നമുക്ക് സഹായകമാകുന്ന, നമുക്ക് ഓൺലൈനിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയാൽ നമുക്ക് എം പാസ്ബുക്ക് എന്നുള്ള ഒരു അപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അത് നമ്മുടെ ഏത് ബാങ്കാണോ ശരി, നമ്മൾ ഏത് ബാങ്കാണെങ്കിലും നമുക്ക് ആ ബാങ്കിൻ്റെ ഓൺലൈനായിട്ടുള്ള PDF നമുക്ക് മുഴുവനായിട്ടും ഇതുവരെ ചെയ്ത എല്ലാവിധ പേയ്മെൻറ്റ്സുകളും അതിൽ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്കിവിടെ ഞാൻ ഒരു ബാങ്കിൻ്റെ പാസ്ബുക്ക് നിങ്ങൾ കാണിച്ചു തരാണ്. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയാൽ എം പാസ്ബുക്ക് എന്ന് നമ്മൾ അടിച്ചു കൊടുക്കാം. അത് തന്നെ എം പാസ്ബുക്ക് എന്ന് നമ്മൾ അടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ എല്ലാ ബാങ്കിൻ്റെയും പാസ്ബുക്കുകൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാകും എല്ലാ ബാങ്കിൻ്റെയും. അപ്പോൾ നമ്മുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിൻ്റെ പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന് ഞാൻ അലഹബാദ് ബാങ്കിൻ്റെ അതിൻ്റെ പാസ്ബുക്ക് എടുക്കാൻ വേണ്ടി അതിൻ്റെ ആപ്പിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ട് ഇവിടെ അതൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി അതിൻ്റെ രീതികൾ കാണിച്ചു തരാണ്, ഇങ്ങനെ നമുക്ക് നമ്മുടെ പാസ്ബുക്കിൻ്റെ ഡീറ്റെയിലുകൾ നമുക്ക് എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നുള്ളത് ഇവിടെ ഞാൻ കാണിച്ചു തരാണ്. അപ്പോൾ ഇവിടെ ഇതിന് മുമ്പ് തന്നെ നമ്മുടെ നമ്പറും അതുപോലെ നമ്മുടെ ATM കാർഡിലാണ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ പൂർത്തീകരിച്ചാൽ നമ്മൾ ഇത് ഓപ്പൺ ആകാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ അവസാനം നമുക്ക് അതിൽ പിന്നടിച്ച് കൊടുക്കാനുണ്ടാവും. അപ്പോൾ നമ്മുടെ സാധാരണ നമ്മൾ പിന്ന് ഏത് പിന്നാണെങ്കിലും ശരി, നമ്മൾ പിന്നടിച്ച് കൊടുക്കാം. നമ്മൾ ഡാറ്റ ഓൺ ചെയ്തിട്ടാണ് നമ്മൾ ഈ ആപ്പ് ഉപയോഗിക്കേണ്ടത്. എന്നാലും നമുക്ക് നമ്മുടെ ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ ലോഗിൻ ചെയ്യാം. അപ്പോൾ നെറ്റൊക്കെ സ്റ്റുഡൻ്റ് ആയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ആയിട്ട് ലോഗിൻ ആയിട്ട് കാണിക്കും. കുറച്ച് ഇല്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഇൻ്റർഫേസായിരിക്കും നമ്മളിവിടെ കാണിക്കാം. അപ്പോൾ നമ്മുടെ പാസ്ബുക്കിൻ്റെ പിന്നെ ഡീറ്റെയിലുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിൻ്റെ എല്ലാവിധ പിന്നെ അക്കൗണ്ട് ബാലൻസൊക്കെ ഇത് ഓപ്പണായി തന്നെ കാണിക്കും. പിന്നെ നമ്മുടെ ബാങ്കിങ്ങിൻ്റെ
പാസ്ബുക്ക് ഡീറ്റെയിൽ എങ്ങനെ എങ്ങനെയാണ് നമ്മൾ ചെയ്തു വരെ ചെയ്ത വിത്ഡ്രോവലും അതുപോലെ ഡെപ്പോസിറ്റൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ഇവിടെ കാണുന്ന ബാങ്കിങ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ പിന്നെ നമുക്ക് കുറേ പിന്നെ ഓപ്ഷനുകളുണ്ട്. ഫണ്ട് ട്രാൻസ്ഫർ, അതുപോലെ പിന്നെ സ്കാനിങ് ചെയ്യാനും ഡെപ്പോസിറ്റ് ചെയ്യാനും, അതുപോലെ അക്കൗണ്ട് സർവീസ്, നോമിനി ഓപ്പറേഷൻ, അതുപോലെയുള്ള എല്ലാവിധ. അപ്പോൾ ഇവിടെ അവസാനം കാണുന്ന എം പാസ്ബുക്ക് എന്ന അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ പോയാൽ നമുക്ക് നമ്മൾ മുഴുവൻ നമ്മുടെ ഏത് മുതലാണ് ഏത് മാസം മുതലാണ് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ നമുക്ക് ആവശ്യമുള്ളത് അവിടെ നമ്മൾ ഡേറ്റും മന്തും കൊടുത്താൽ നമുക്ക് പൂർത്തിയായിട്ട് നമ്മളവിടെ എല്ലാവിധ കാര്യങ്ങളും, അതായത് അതിനു മുമ്പ് തന്നെ നമ്മുടെ ഏത് അക്കൗണ്ടാണ് കാണിക്കണം, നമ്മുടെ അക്കൗണ്ട് പിന്നെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ അവിടെ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഡേറ്റുകൾ ഏത് മുതലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ ആഗസ്റ്റ് 1 നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചോ, സെറ്റ് ചെയ്യാം ആഗസ്റ്റ് 1 മുതൽ ഇതുവരെയുള്ളത് 19 വരെയുള്ളത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ എടുത്ത് കാണിക്കണം. ഇവിടെ എം പാസ്ബുക്ക് ഡൗൺലോഡ് എന്ന് കാണിക്കുന്നില്ല, അവിടെ നീല കളറുള്ള അവിടെ പ്രസ് ചെയ്യാം. അപ്പോൾ ഇവിടെ പാസ്ബുക്ക് സക്സസ്ഫുള്ളി സേവ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ PDF ഉള്ള അവിടെ ഓപ്പൺ അവിടെ പോയി നോക്കിയാൽ നമ്മുടെ പാസ്ബുക്കിൻ്റെ മുഴുവൻ ഡീറ്റെയിലുകളും അവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണിക്കാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രിൻ്റ് ചെയ്യാൻ സാധിക്കും, പ്രിൻ്റ് എടുത്ത് നമുക്ക് ഡീറ്റെയിൽ കൃത്യമായി നോക്കാൻ സാധിക്കും. അപ്പോൾ വളരെ ഉപകാരപ്പെടുന്ന ഒരു പിന്നെ ആപ്ലിക്കേഷനാണ് എം പാസ്ബുക്ക് എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.